గుడ్ మార్నింగ్ ఫ్రెండ్స్. కిబో గురించి పూర్తి వివరాలు తెలుసుకోవాలనుకుంటే మన యొక్క ఛానల్ని లైక్ చేయండి, షేర్ చేయండి, సబ్స్క్రైబ్ చేసుకోండి. అలాగే మన యొక్క వాట్సాప్ గ్రూప్ అనేది లింక్ ఇవ్వడం జరిగిందండి. ప్రతి ఒక్కరు కూడా లింక్లోనికి క్లిక్ చేసి మరి గ్రూప్లోకి రావాల్సిందిగా తెలియజేస్తానండి. ఇక విషయాన్ని అయితే అందరూ కూడా గమనించండి. థ్యాంక్ యూ సో మచ్. గుడ్ మార్నింగ్ ఫ్రెండ్స్. ఎవరైనా సరే క్యూ లైఫ్లో రిజిస్ట్రేషన్ చేసుకున్న వారు యాక్టివేషన్ చేసుకోవాలనుకుంటే మమ్మల్ని సంప్రదించవచ్చండి. 120 రూపీస్ అమౌంట్ పంపించి ఈ నెంబర్కి వాట్సాప్ చేయండి అండి. అలాగే ఫోన్పే నెంబర్, గూగుల్ పే నెంబర్ కూడా అదేనండి. వాట్సాప్ నెంబర్ కూడా అదే. ఈ యొక్క విషయాన్ని అయితే గమనించండి. అలాగే ఫోన్ నెంబరు పంపించి అలాగే మీ పూర్తి పేరు 120 రూపీస్ స్క్రీన్ షాట్ కూడా పంపించవలసిందిగా తెలియజేస్తున్నామండి. థ్యాంక్ యూ సో మచ్. నేను వచ్చేస్తాను, మీరు చెప్తూ ఉండండి. ఓకే. రమేష్ గారు, దాసపై సార్ హ్యాండ్ రైస్, ప్లీజ్ రైస్ యువర్ హ్యాండ్. దాసపై సార్. సార్ హోస్ట్ రమేష్ గారు కొంచెం దాసపై సార్ని కోహోస్ట్ చేయండి. దాసపై కేరళ. ఓకే అండి. మనం కలకత్తా అనుకుంటాం. దాస్ గారు నర్సింగ్ రెడీ. దాస్ గారు చెప్పాను మరొకసారి చెప్తున్నాను అతనికి. సార్ దాసపై గారికి హ్యాండ్ రైస్ ఉంది, అది కోహోస్ట్ చేయలేదు ఇంకా. సమయ సార్ వచ్చిండ మీటింగ్, తొందర రమ్మనండి. ఓకే డాడీస్. ఓకే, గుడ్ ఈవినింగ్ ఆల్ లీడర్స్. బెనర్జీ గారు వచ్చినట్టుంది. బెనర్జీ గారు తన కూడా తీసుకోండి. హోస్ట్ గా ఎవరున్నారు? ఆయన మైక్ మ్యూట్ లో ఉంది, అది వినబడట్లేదేమో. హోస్ట్ గా ఎవరున్నారు? చూడండి. గుడ్ ఈవినింగ్. మన తెలంగాణలోను మన అడ్మిన్ ఇది ఉన్నారు కదా, మనం తీసుకుని అందులో ఎవరైనా ఉంటే వాళ్ళు కూడా కొంతమంది తీసుకోండి. గుడ్ ఈవినింగ్ బెనర్జీ సార్. గుడ్ ఈవినింగ్ కుమార్జీ. ఒడిశా వెంకటరావు గారు వచ్చారా? ఆడేదనుకుంటా. ఓకే. అశంకరావు గారు గుడ్ ఈవినింగ్. మన హోస్ట్ ఎవరు? హోస్ట్ రమేష్ గారా? హోస్ట్ కొంచెం రమేష్ గారికి ఫోన్ చేసి చెప్పండి, ఆయన మైక్ మ్యూట్ లో ఉంది, అది వినబడట్లేదు, మన మాట వినబడట్లేదు. ఎవరు హోస్ట్ లో ఉన్నారు? కొంచెం ఓపెన్ అయ్యి ఎవరు మాట్లాడండి. అడ్మిన్ దగ్గర ఎవరు ఉన్నారు? మాట్లాడండి. హలో. మైక్ కనెక్టెడ్ లేదు. రమేష్ గారు ఓకే డాడీస్.
అమ్మా హోస్ట్ దగ్గర ఎవరున్నారో మాట్లాడండి కొంచెం. వచ్చారు వచ్చారండి సార్, ఒకసారి చూసుకోమనండి సార్. మీకు చాలా కొంచెం దాసప్పయ్య గారికి ఇవ్వండి, కోహోస్ట్ ఇవ్వండి దాసప్పయ్య. సార్ ఇస్తున్నాము, ఒకసారి మైక్ చెక్ చేసుకోండి సార్, ఉంటుంది. ఓకే ఓకే స్టార్ట్ చేసేద్దాం. 400 అయ్యారు. ఓకే డాడీ. 401 సార్, స్టార్ట్ చేసేయండి. ఓకే, పావు తక్కువ 8 అవుతుంది. జోసెఫ్ డాడీ రెడీ. నేను మాట్లాడతాను, దాన్ని మీరు చెప్పండి. గుడ్ మార్నింగ్ డాడీస్, అందరికీ స్వాతంత్ర దినోత్సవ శుభాకాంక్షలు. అందరికీ కూడాను. మనం ఈరోజు మాట్లాడకపోయేది చాలా ఇంపార్టెంట్. ఇది మనకు ఉన్న టైం చాలా తక్కువగా ఉన్నది. మన తాలూకు కాయిన్ ని లిస్ట్ చేసి లాంచ్ చేయడానికి ఈరోజు చాలా విషయాలు మీతో మాట్లాడాలి. కాబట్టి అందరూ అటెన్షన్ తీసుకోండి. ఇంకా మీరు ఎవరు ఉంటే వాళ్ళందరినీ వెంటనే వచ్చేటట్టు చూడండి. నేను చెప్పింది వాళ్ళకి అర్థమయ్యేటట్టుగా, మీరు చెప్తే అర్థమయ్యేది తక్కువ ఉంటది. ఎందుకంటే ఒక అభిమానంతో వింటారు కాబట్టి కరెక్ట్ గా కనెక్ట్ అవుతుంది. నాకంటే మీరు గొప్పగా చెప్తారు, కానీ డాడీ చెప్తున్నారు అనేది కొంచెం కనెక్ట్ అవుతుంది నా అభిప్రాయం, నా వ్యక్తిగత అభిప్రాయం. థ్యాంక్ యూ డాడీ, ఆ విషయం చెప్పాను డాడీ. ഓക്കെ റൈറ്റ്. യാ, സോ ഗുഡ് ഈവനിങ് ആൾ ലീഡേഴ്സ്. സോ ഡാഡി പറഞ്ഞത് ഞാൻ അങ്ങോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്ത് തുടങ്ങുകയാണ്. അപ്പോൾ ആദ്യമേ എല്ലാവർക്കും സ്വാതന്ത്ര്യ ദിനാശംസകൾ നേർന്നുകൊണ്ടാണ് ഡാഡി തുടങ്ങിയിരിക്കുന്നത്. ഡാഡി പറയുന്ന എല്ലാവർക്കും സ്വാതന്ത്ര്യദിനം. പക്ഷെ നമുക്ക് ഇനിയിപ്പം വളരെ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ നമ്മളുടെ കോയിൻ ലാഞ്ച് ചെയ്യുന്നതിനും അതിന് ഇടയ്ക്ക് പ്രൊമോഷൻ ചെയ്യുന്നതിനുള്ള സമയം വളരെ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ വളരെ ഫാസ്റ്റ് ആയിട്ട് മുന്നോട്ട് പോകേണ്ടതുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇവിടെ ഈ മീറ്റിംഗിന് വരുന്നതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത്, നിങ്ങൾ നന്നായിട്ട് സംസാരിക്കുമെങ്കിലും ഞാൻ പറഞ്ഞത്, അതായത് ഡാഡി എന്ന രീതിയിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ നിങ്ങൾ സ്വീകരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിന് കൂടുതൽ ഇൻട്രസ്റ്റ് ഉണ്ടാവും എന്ന് കരുതിയാണ് ഞാൻ പേഴ്സണലായിട്ട് വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു എന്താ പറയട്ടെ സന്തോഷത്തിന് അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് ഞാൻ ഡയറക്റ്റ് ആയിട്ട് വന്ന് സംസാരിക്കുകയാണ്. യെസ് ഡാഡി. ఓకే, అయితే ఈ రోజు నేను స్ట్రైట్ గా పాయింట్లకు వచ్చేస్తాను. ముందు కిబోల విషయాలు మాట్లాడతాను, తర్వాత క్యూలైఫ్ చెప్పేస్తాను, తర్వాత ఎక్స్చేంజ్ గురించి మాట్లాడేసిన తర్వాత మన తాలూకా కమ్యూనిటీ విషయం మీద, రాబోయే కమ్యూనిటీ విషయం మీద, కొత్త ఆఫర్స్ ఎలా ఉంటాయి, కొత్తగా ఎలా తీసుకుంటున్నాం, కాయిన్ ఏం చేస్తామని చెప్తాను. అందువల్ల అంటే నేను మొన్న కాయిన్ గురించి చెప్పాను, ఈ రోజు మనం కిబోలో ఉన్న మార్పులు కొన్నింటిని మీకు చెప్పేస్తే మీరు చేసుకుంటూ వెళ్ళిపోతారు. కాబట్టి జాగ్రత్తగా వినండి. థ్యాంక్ యూ డాడీ, చెప్పు. ഓക്കെ, സോ ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കോയിനെ കുറിച്ച് വളരെ വിശദമായിട്ട് സംസാരിച്ചു. അപ്പൊ ഇന്ന് തൊട്ട് നമ്മൾ കിബോയും അല്ലെങ്കിൽ അതിന് ശേഷമുള്ള നമ്മുടെ പ്രൊമോഷന്റെ കാര്യങ്ങളൊക്കെയാണ് സംസാരിക്കാൻ പോകുന്നത്. അതുകൊണ്ട് വളരെ ഫാസ്റ്റ് ആയിട്ട് ഞാൻ പോകും. കാരണം ഒത്തിരി കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, അതുകൊണ്ട് വളരെ ഫാസ്റ്റ് ആയിട്ട് പോകും. അപ്പൊ എല്ലാവരും വളരെ ശ്രദ്ധയോടെ കേട്ടി മനസ്സിലാക്കുക. అതാണ് డాడీ പറഞ്ഞത്. ఎస్ డాడీ. ఓకే, ఇది స్టార్ట్ చేసే ముందు మీ అందరికీ ఒక ముఖ్యమైన విన్నపం. అదేంటంటే మన కిబో గురించి, లేదంటే మన కాయిన్ గురించి, మన ఎక్స్చేంజ్ గురించి తప్ప మిగతా ఏ కంపెనీ గురించి కూడా మీరు ఎక్కడ ఏది మాట్లాడొద్దు. మీరు వేరే కంపెనీ గురించి మంచి కానీ చెడు కానీ ఏది మాట్లాడొద్దు. ఎందుకంటే మన గురించి మనం చేసుకోవడంలో ఉత్తమం, మన గురించి మనం చెప్పుకోవడంలో అత్యుత్తమం. మిగతా వాళ్ళ గురించి మాట్లాడడం అనేది సభ్యత కాదు. కాబట్టి అందరూ మన వాళ్ళే. అన్ని కంపెనీల మధ్యలో మనో కంపెనీ ఉంది, మనం వాళ్ళతో భిన్నంగా గొప్పగా ఎదగాలి తప్ప ఎవరిని కించిత్ మాట కూడా అనవద్దు. ఇది నా వ్యక్తిగత రిక్వెస్ట్, ఇది మన్నించవలసిందిగా ప్రార్థిస్తున్నాను. చెప్పి డాడీ. ഓക്കെ, സോ ഡാഡി പ്രത്യേകമായിട്ടൊരു റിക്വസ്റ്റ് ആണ് നമ്മുടെ മുമ്പിൽ ആദ്യം വെക്കുന്നത്. അദ്ദേഹം പറയുന്നത് നമ്മൾ ഒരു കോയിൻ അല്ലെങ്കിൽ ഒരു കമ്പനി പ്രൊമോട്ട് ചെയ്യുന്നു, അതുപോലെ നിരവധി കമ്പനികൾ പ്രൊമോട്ട് ചെയ്യുന്നുണ്ടാവാം. ഒരു കമ്പനിയെ കുറിച്ച് നമ്മൾ പോസിറ്റീവായിട്ടോ നെഗറ്റീവായിട്ടോ അല്ലെങ്കിൽ അവരെ കുറിച്ച് നല്ലതായിട്ടോ ചീത്തയായിട്ടോ നമ്മൾ പറയേണ്ട ആവശ്യമില്ല. ഓരോ കമ്പനി അവരുടെ രീതിയിൽ ചെയ്യുന്നു, അവർ ചെയ്തോട്ടെ. നമുക്ക് ആരെക്കുറിച്ചും കുറ്റം പറയാനോ അല്ലെങ്കിൽ അവരെ വില കുറച്ച് കാണാനോ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. നമ്മൾ എങ്ങനെ വളർന്നു പോകണം എന്ന് മാത്രമാണ് നമ്മൾ ചിന്തിക്കുന്നത്. യെസ് డాడీ. అందరూ ఉండాలి, అందులో మనం ఉండాలి. వాళ్ళు ఎదుగుతున్నప్పుడు మనం ఒక మంచి వాతావరణంలో పోటీ పడుతూ వెళ్ళాలి తప్పిస్తే
విమర్శలతో పోటీ పడడం అనేది అంటే ఓటమిని అంగీకరించిన వారి లక్షణం. నేను అంగీకరించను, మీరు అంగీకరించిన అనుకుంటున్నాను. ఎదుటి కంపెనీని కించపరిచావంటే నువ్వు భయపడుతున్నావు అని అర్థం. నువ్వు Yes. భయపడుతున్నావు అని అర్థం. నేను భయపడను. మీలో పిరికిదనం ఉంటేనే ఎదుటి కంపెనీని విమర్శించండి. ఎదుటి కంపెనీ ఉన్న గొప్పతనాన్ని తీసుకొని మనం గొప్పగా ఎదగడమే నాకు మీరు ഇచ్చേ ഗിഫ്റ്റ്. చెప్పి డాడీ. യെസ് ഡാഡി. ഡാഡി പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അതായത് നമ്മൾ മറ്റു കമ്പനിയെ നമ്മൾ കുറച്ച് കാണിക്കുക അല്ലെ വില കുറച്ച് പറയുക എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളുടെ കമ്പനിയെ നമുക്ക് അല്പം ഭയമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അതിനെ കുറച്ച് കാണുന്നത്. നമ്മൾ അങ്ങനെ ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾക്ക് പിന്നെ പൂർണ്ണമായിട്ടുള്ള വിശ്വാസമുണ്ട്, നല്ല രീതിയിൽ നമ്മൾ മുന്നോട്ട് പോകുന്ന നമുക്ക് പ്രതീക്ഷയുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ മറ്റൊരു കമ്പനിയെ കുറിച്ചും നമ്മൾ വില കുറച്ച് കാണേണ്ട ആവശ്യമില്ല. അവരുമായിട്ട് അവരിലുള്ള നന്മ കണ്ടുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുക. നമ്മളുടെ നന്മ നമ്മൾ ദിനംപ്രതി നമ്മൾ വികസിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. Yes, Daddy. ఓకే డాడీ, మనం విషయానికి వచ్చేద్దాం. కిబో Yes, Daddy. గురించి ముందు మాట్లాడుతున్నాను. కిబోలో మీరు 100 ప్రశ్నలు మీ మైండ్ లో ఉండొచ్చు, 1000 సమస్యలు మీకు ఉండొచ్చు, కానీ అన్నీ నాకు తెలుసు. ఎందుకంటే ఎవరో ఒకరు మీరు అనుకునే సమస్యను నాకు దగ్గర తీసుకొచ్చారు ఇప్పటికే. కాబట్టి మీ సమస్యలన్నింటికీ పరిష్కారం చేసి ఒక్కొక్కటిగా చేసి ఒక్క కాయిన్ కూడా ఉంచుకుంటా, ఒక్క అకౌంట్ కూడా ఉంచుకుంటా ఇవన్నీ క్యూలైఫ్ లో పట్టుకెళ్ళడం డీసీటీని. మిగతా మనం డీ కాయిన్ కానీ, ఎక్స్చేంజ్ కాయిన్ అయిన క్యూసీసీ కాయిన్ కానీ, మన ఈ ఐఎస్డిటీని కానీ ఎక్స్చేంజ్ లో పట్టుకెళ్ళడం, ఇవంతా కూడా నేను సవ్యంగా కంప్లీట్ గా చేసుకెళ్తాను. అస్సలు కంగారు పడద్దు, నేను చెప్పింది మాత్రం చేయండి, అన్ని Yes. కాయిన్స్ వెళ్ళిపోతాయి. చెప్పేటండి. Yes, Daddy. സോ ഡാഡി ആദ്യം പറയുന്നത് നമ്മൾക്ക് കിബോയെ കുറിച്ച് നമ്മൾ ആദ്യം അല്പം സംസാരിക്കുന്നു. കിബോയിൽ നമ്മൾക്ക് 100 കണക്കിന് പ്രശ്നങ്ങൾ ഉണ്ടാവാം, അല്ലെങ്കിൽ 1000 ഡിഫിക്കൽട്ടീസ് ഉണ്ടാവാം. ഇതൊന്നും നിങ്ങൾ കാര്യമാക്കേണ്ട കാര്യമില്ല. കാരണം ആരെങ്കിലുമൊക്കെ എന്നോട് അത് അറിയിക്കുന്നുണ്ട്. നിങ്ങൾ അതിനെക്കുറിച്ചൊന്നും വേവലാതിപ്പെടേണ്ട ആവശ്യമില്ല. അത് ടൈം ടു ടൈം അതിന് ചെയ്യേണ്ട സമയത്ത് അത് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഒരു കോയിൻ പോലും, അതായത് BCT കോയിൻ എന്ന് പറയുന്ന നമ്മുടെ കിബോ കോയിൻ ഒരെണ്ണം പോലും നിങ്ങളുടെ ബാക്കിയില്ലാതെ എല്ലാ കോയിനുകളും നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സംവിധാനങ്ങൾ കൊണ്ടുവരും. നിങ്ങൾ അതിനുവേണ്ടി ഒന്നും കൊണ്ട് പേടിക്കേണ്ട. നിങ്ങൾക്കുള്ള സമസ്യകൾ അല്ലെങ്കിൽ നിങ്ങൾക്കുള്ള പ്രശ്നങ്ങൾ എല്ലാം തന്നെ എനിക്ക് അറിയാവുന്നതാണ്. അതിന് ഞാൻ 1 by 1 ആയിട്ട് പരിഹാരം കണ്ടുകൊണ്ടിരിക്കുകയാണ്. യെസ് డాడీ. ఓకే, ఇప్పుడు దాంట్లో మార్పులు చెప్పే ముందు మరొక మాట. నేను 4 ఏళ్లుగా మీకు ఏ మాటలైతే చెప్పానో, ఏ వాగ్దానాలు అయితే ఇచ్చానో, ఆ వాగ్దానాలన్నింటినీ, అంటే కొన్నింటిని మనం అంతకంటే గొప్పగా చేసాం. ఇప్పుడు 300 ప్రాజెక్టులు తెస్తాను, దాన్ని ఇంకొంచెం గొప్పగా చేసి తీసుకెళ్తాను. మనకు కావాల్సింది ఏంటి? మన కాయిన్ బలంగా అవడం, దానికోసమే తెస్తాను. మీకు ఇన్కమ్ అద్భుతంగా రావడం, దానికోసమే ప్రాజెక్టులు తెస్తాను. కాబట్టి అది నేను తెచ్చేది మినహాయించి, అంటే అది ఎలాగా అనేది తర్వాత మాట్లాడతాను. మిగిలిన వాగ్దానాలన్నీ కిబో కోసం మీరు కలలు కనింది, మీకు నేను చెప్పింది ప్రతి ఒక్కటి, నేను చెప్పిన వాక్యం చివరిలో ఉన్న పుల్ స్టాప్ ను కూడా వదులుకుంటా అవన్నీ కూడా చేసి మీకు చూపిస్తాను. ఇప్పటికే నేను చెప్పినవన్నీ తీసుకొచ్చాను, మీరు చెక్ చేసుకోండి. అదంతా నేను ఏదైతే చెప్పానో అవన్నీ తీసుకొస్తున్నాను. ప్రతిదీ కూడా నేను ఇచ్చిన మాట కూడా ప్రతిదీ నెరవేర్చుతున్నాను. అలాంటి ఇచ్చిన మాటల్లో ఈ రోజు ఒక మాట, ఒక వాగ్దానాన్ని నేను ఇది అయిపోయిన తర్వాత చెప్తాను. కాబట్టి ఏది వదలను, ఏది ఉంచను, అనుకునేది చేసేస్తాను. చెప్పినా? യെസ് ഡാഡി. സോ ഡാഡി ആദ്യം തന്നെ നമ്മളോട് മറ്റു കാര്യങ്ങൾ പറയുന്നതിന് മുമ്പ് ആദ്യമായിട്ട് പറയുകയാണ്. അതായത് കഴിഞ്ഞ 4 വർഷമായിട്ട് കിബോയിൽ ഞാൻ പലതരം വാഗ്ദാനങ്ങൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും തന്നിട്ടുണ്ട്. ഈ വാഗ്ദാനങ്ങളിൽ ഒരെണ്ണം പോലും, അത് 300 കമ്പനികളുടെ ഇതായിക്കോട്ടെ, അല്ലെന്നുണ്ടെങ്കിൽ മറ്റു പലതും ആയിക്കോട്ടെ, എന്തെല്ലാം വാഗ്ദാനങ്ങൾ പറഞ്ഞിട്ടോ അതെല്ലാം ഒരുപക്ഷെ അതേ രൂപത്തിലായിരിക്കില്ല, പക്ഷെ എല്ലാം നമ്മൾക്ക് ഇതിനകത്ത് ഉൾപ്പെടുത്തിക്കൊണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഈ വരുന്ന പുതിയ സിസ്റ്റത്തിലെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് വരുന്നത്. അതുകൊണ്ട് നിങ്ങളോട് പറഞ്ഞിരിക്കുന്ന ഒരു വാഗ്ദാനം അതൊരു വള്ളിപുള്ളി വിടാതെ എല്ലാ കാര്യങ്ങളും ഞാൻ കംപ്ലീറ്റ് ചെയ്തിരിക്കും. നിങ്ങൾക്ക് ഒരു പക്ഷെ നേരിട്ട് ആ ഒരു രീതിയിലായിരിക്കില്ല വരുന്നത്, വേറൊരു രീതിയിലായിരിക്കും, പക്ഷെ അതെല്ലാം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 1 by 1 ആയിട്ട് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കും. ഒരു കാരണവശാലും നിങ്ങൾ പേടിക്കേണ്ട, അതിനെക്കുറിച്ച് നിങ്ങൾ വേവലാതിപ്പെടുകയും വേണ്ട എന്നാണ് ഡാഡി പറയുന്നത്. യെസ് ഡാഡി. ఓకే, ఇప్పుడు మనం కిబోలోకి వెళ్దాం. కిబోలో మెర్జ్ కూపన్ అనేది మెర్జ్ చేసుకునే ఆప్షన్ కూడా ఇచ్చాం. నేను పాయింట్ చెప్పేస్తాను, మీరు దాన్ని కరెక్ట్ గా ఇప్పుడులాగే తక్కువ టైంలో వివరించి డాడీ క్లియర్ గానా. ఇప్పుడు మెర్జ్ ఆప్షన్ ఇచ్చాను. ఈ మెర్జ్ ఆప్షన్ లో మీకు చాలా, అంటే మీరు ఏ అకౌంట్ నైనా మెర్జ్ చేసుకోవచ్చు, ఎనీ అకౌంట్ ని మెర్జ్ చేసుకోవచ్చు. అయితే అలాగా మనం ఫోన్ నెంబర్కి వచ్చే ఓటీపీ కాకుండా
మనం ఏదైతే మెయిల్ పెడుతున్నామో మెయిల్లోకి వచ్చి ఓటీపీతో చేసుకోవచ్చు. నేను 5 పద్ధతుల్లో మీ దగ్గర ఉన్నటువంటి అన్ని అకౌంట్స్ ని చక్కగా మనం క్యూలైఫ్ లోకి తీసుకెళ్లిపోతామని చెప్పాను. అందులో మొదటి పద్ధతి ఇప్పుడు మనం మెర్జ్ చేసుకునే విధానం మెయిల్ ద్వారా. ఈ మెయిల్ Yes, ద్వారా చేసుకునే దాంట్లో ఇప్పుడు స్టార్ట్ అయింది, మీరు చేసుకోవచ్చు. ఇది చెప్పేడాడు ఒక్కొక్కటి yes, సింపుల్ గా yes, తెలుస్తాను. yes, Daddy. സോ നമുക്ക് പിന്നെ കോയിൻ ട്രാൻസ്ഫർ ചെയ്യുന്നതിന് പല 5 രീതിയിലാണ് ഞാനത് പ്ലാൻ ചെയ്യുന്നത്. അതിൽ ആദ്യത്തെ രീതിയാണ് മെർജ് കൂപ്പൺ. മെർജ് കൂപ്പണിന്റെ സംവിധാനം ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇപ്പോൾ മെർജ് എന്താ പറയണ്ടേ OTP വരുന്നത് നമ്മുടെ മൊബൈലിൽ മാത്രമല്ലാതെ നമ്മൾ കൊടുക്കുന്ന ഇമെയിലിലും OTP വരുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്. അത് വെച്ചോട്ട് നമുക്ക് ആദ്യത്തെ രീതി അതിലാണ് ആരംഭിക്കുന്നത്. കാരണം ഇത് നമുക്ക് മൊബൈലിൽ OTP വരാത്ത അല്ലെങ്കിൽ മൊബൈൽ കേടായി പോയിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. അവർക്ക് ഇമെയിലിൽ അവർക്ക് OTP എടുക്കാനായിട്ടുള്ള സംവിധാനം വരും. അതാണ് ആദ്യത്തെ പദ്ധതി. ബാക്കി ഇനി 4 രീതിയും കൂടെ വരുന്നുണ്ട്. ആ 4 രീതിയിൽ 1 by 1 ആയിട്ട് നമുക്ക് വരും ദിവസങ്ങൾ അറിയാൻ പറ്റും. రెడీ? నెక్స్ట్, ఈ మెయిల్ ద్వారా ఇప్పుడు ఎందుకు ఇచ్చానో చెప్తున్నాను. మిగతా ఏమైనా ఉంటే మీరు మలయాళంలో తర్వాత మీరు చెప్పండి, మీకు అన్ని తెలుసు కాబట్టి. నేను మెయిన్ పాయింట్ చెప్పుకెళ్ళిపోతాను. మరొక జూమ్ చేసుకొని మీరు అప్పుడు ఎక్స్ప్లెయిన్ చేయండి అక్కడ, ఎందుకంటే ఇక్కడ చాలా బాగా లాంగ్వేజ్ లో ఇక్కడ ఉన్నారు దానికోసం. అంటే అయితే ఇప్పుడు ఎవరైతే డబ్బులు ఇచ్చేసారో, ఇది అకౌంట్ కోసం డబ్బులు ఇచ్చారు, ఆ క్యాష్ ఇచ్చేసిన వాళ్ళు ఎవరైతే ఉన్నారో వాళ్ళు ఇప్పుడు ముందుగా మీరు చేసుకోండి. ఆ తర్వాత ఈ ఆప్షన్ లో నేను చేసుకోలేదు అన్నే సరే దాన్ని పరిగణలో తీసుకున్నాను. ఎందుకంటే నేను డబ్బులు ఇచ్చేసాను, ఫోన్ నెంబర్ వాళ్ళదే ఉంది, నేను దాని తాలూకు యూజర్ నేమ్ పాస్వర్డ్ తీసుకున్నాను. ఇది ఖచ్చితంగా నాకు రాకుండా మీరు ఫోన్ నెంబర్ కానీ మెయిల్ OTP ఇస్తే నాకు ఈ డబ్బులు పోతాయి, ఈ కాయిన్స్ పోతాయని ఏదైతే భయపడ్డారో దానికోసం తీసుకొచ్చాను. దానికి ముందు మెర్జ్ చేసుకోమని ఇచ్చాను, చాలా మంది చేసుకున్నారు. దాని తర్వాత మీరు అగ్రిమెంట్ రాసుకొని ఇవ్వండి, వైట్ పేపర్ మీద సంతకం పెట్టాను నన్ను చాలా మంది పెట్టుకున్నారు. అలా పెట్టుకోకుండా ఇచ్చారు కాబట్టి వారి కోసం ఈ అవకాశం తీసుకున్నాం. 30వ తారీఖు లోపు మీరు చేసుకోండి. 5వ తారీఖు వరకు టైం ఉన్నప్పటికీ 30వ తారీఖు చేసుకోండి. అక్కడి నుంచి ఆప్షన్ మారుతుంది. ఎందుకంటే నేను అనుకున్న 5 మళ్ళీ కొత్తది వస్తుంది. చెప్పేయండి. യെസ് ഡാഡി. സോ നമുക്കിപ്പോ ആദ്യമേ എന്തുകൊണ്ടാണ് ഇമെയിൽ കറക്ഷൻസ് വന്നതെന്ന് വെച്ചാൽ അത് ആദ്യമായിട്ട്, അതായത് ആൾറെഡി കുറച്ച് പേര് അവരുടെ കൂപ്പൺ സറണ്ടർ ചെയ്തിട്ട്, അവരുടെ ID സറണ്ടർ ചെയ്തിട്ട് 500 രൂപ കളക്ട് ചെയ്തവരുണ്ട്. സറണ്ടർ വെച്ചാൽ മറ്റുള്ളവർക്ക് കൊടുത്തിട്ട് ID നമ്പർ പാസ്വേഡ് കൊടുത്തിട്ട് കളക്ട് ചെയ്തവരുണ്ട്. പക്ഷെ അവർക്ക് ഇപ്പോഴത്തെ പുതിയ ഡെവലപ്മെന്റ് പ്രകാരം അവര് ഒരുപക്ഷെ OTP കൊടുക്കാൻ തയ്യാറല്ല. അവർ പിന്നെ ലെറ്റർ എഴുതി മേടിക്കണമെന്ന് നമ്മൾ പറഞ്ഞിരുന്നു, വൈറ്റ് പേപ്പറിലോ അല്ലെങ്കിലും എഴുതി മേടിക്കണമെന്ന് പറഞ്ഞിരുന്നു. അത് ചെയ്യാത്തവർക്ക് ഇപ്പോൾ ഈ ഒരു ഇമെയിൽ ഓപ്ഷൻ കൊടുത്തുകൊണ്ട് അതിലൂടെ ചെയ്യാനായിട്ടുള്ള, അതായത് ID നമ്പർ പാസ്വേഡ് നമ്മുടെ ഉണ്ട്, പക്ഷേ എന്താ പറയണ്ടേ OTP അവരുടെയിലാണ്, മൊബൈലിലും അവരുടെയിലാണ്, അവർക്ക് വരുന്നില്ല. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോഴത്തെ ഈ ഓപ്ഷൻ തന്നിരിക്കുന്നത്. ഇത് ആഗസ്റ്റ് 31 മുമ്പ് നമ്മൾ അത് കംപ്ലീറ്റ് ചെയ്തിരിക്കണം. എത്രയുണ്ടോ അത്രയും കംപ്ലീറ്റ് ചെയ്യണം. 5-ാം തീയതി വരെ സമയമുണ്ട്, പക്ഷേ എങ്കിലും 31-ാം തീയതിക്ക് മുമ്പ് തന്നെ ചെയ്യുക. 5-ാം തീയതിക്കുള്ളിൽ വേറെ അടുത്ത ഓപ്ഷൻസ് നമുക്ക് സ്റ്റാർട്ട് ആവും. അപ്പൊ അതുകൊണ്ട് 31-ാം തീയതിക്ക് മുമ്പ് തന്നെ ഇങ്ങനെയുള്ളവർ മെർജ് കൂപ്പൺ ചെയ്യാനുള്ളവരെല്ലാം അതിനു മുമ്പ് തന്നെ ചെയ്തേക്കുക. യെസ് ഡാഡി. ఓకే, అయితే ఇది మీరు చేసుకోండి. మెయిల్ తో మాత్రమే చేయండి. అది మెయిల్ ఉంటేనే మనకి డీకాయిన్ కానీ మన ISDT కానీ, ఇప్పుడు మెయిల్ పెట్టిన వాళ్ళందరికీ ఒక QCC కాయిన్ వస్తుంది, మైనింగ్ కాయిన్, ఇది కానీ వస్తుంది. కాబట్టి మెయిల్ కంపల్సరిగా పెట్టుకోండి. దాంట్లో ఉన్న హెచ్చు తగ్గులు ఇబ్బందులు అన్నింటికీ నేను పరిష్కారం చెప్తాను, కంగారు పడద్దు. ఇప్పుడు ఉన్న వాళ్ళందరూ పెట్టేయండి. చెప్పి డాడీ, നെക്സ്റ്റ് പോയിന്റ് వెళ్ళిపోతాను. സോ നമുക്ക് പിന്നെ എല്ലാവരും അവരുടെ മെയിൽ ID അതിനകത്ത് കണക്ട് ചെയ്യണം. കാരണം മെയിൽ ID കണക്ട് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും ഒരു QCC കോയിൻ കൊടുക്കുന്നുണ്ട്. ആ QCC കോയിൻ മെയിൽ വെച്ചാൽ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. അതുകൊണ്ട് എല്ലാവരും മെയിൽ കൊടുക്കുക. മെയിൽ കൊടുക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് വരുന്ന ബുദ്ധിമുട്ടുകൾ അതെല്ലാം എനിക്കറിയാം, എനിക്ക് വരുന്നുണ്ട്. ഞാൻ അതിന്റെ കറക്ഷൻസ് എല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് അധികം താമസിയാതെ അതെല്ലാം ക്ലിയർ ആയിക്കോളൂ. നിങ്ങൾ മെയിൽ കൊടുക്കുന്നതിന് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആ ബുദ്ധിമുട്ടുകളെല്ലാം നിങ്ങൾക്ക് പതിയെ പതിയെ അതെല്ലാം ക്ലിയർ ആയിക്കോളും. യെസ് ഡാഡി. ఓకే, అయితే మిగిలింది ఎవరికైతే నా యూజర్ నేమ్ పాస్వర్డ్ పోయిందో ఫోన్ నెంబర్ తో చేయండి. నేను ఇంకా ఇప్పుడు కేవైసీ చేయకపోయినా మెర్జ్ అయిపోద్ది. మెర్జ్ చేసుకోలేరు కానీ మెర్జ్ అయిపోవడానికి మాత్రం కేవైసీ అవసరం లేదు. మెయిల్ పెట్టుకుంటే చాలు.
మీకు ఎవరైతే డబ్బులు మీరు ఇచ్చారో అలా మెయిల్ పెట్టుకోవడం కష్టం కాదు. అవన్నీ నేను తర్వాత మాట్లాడతాను. ఇప్పుడు మీ దగ్గర ఉన్న ప్రతి సమస్యని క్లియర్ చేస్తాను. కాబట్టి మీరు కంగారు పడొద్దు, నాకు ఇంకా ఇది ఉండిపోయింది అని పెడుతున్నారు. అలా పెట్టొద్దు, ఒక్కొక్కటిగా చేసుకెళ్దాం. ఒక్కొక్కటిగా చేసుకెళ్తే ఒక్క అకౌంట్ ఉంచను, ఒక్క కాయిన్ కూడా ఉంచను. కాబట్టి మీరు చక్కగా చేసుకోండి, ఇచ్చిన ఆప్షన్ అన్ని చేసుకోండి. ఇది చెప్పేయండి. కిబోకి సంబంధించి ఇది సమాప్తం. నెక్స్ట్ మనం క్యూలోకి వెళ్దాం. അപ്പോൾ കിബോയിലെ സംബന്ധിച്ചുള്ള ഏറ്റവും ലാസ്റ്റ് ആയിട്ട് പറയുന്നത് ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ ഏതെങ്കിലും പ്രശ്നം, അതായത് നിങ്ങൾക്ക് പിന്നെ ID നമ്പർ ഇല്ല, പാസ്വേഡ് ഇല്ല, അല്ലെന്നുണ്ടെങ്കിൽ മെയിൽ ചെയ്യാൻ പറ്റുന്നില്ല, എല്ലാ കാര്യത്തിനും പരിഷ്കാരം ഉണ്ടാവും. അതെല്ലാം 1 by 1 ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു ഇതിൽ, അതായത് ആഗസ്റ്റ് 31 വരെ എല്ലാവരും മെർജ് ചെയ്യാനുള്ളവർ വെച്ചാൽ ആൾറെഡി നിങ്ങളുടെ എമൗണ്ട് നിങ്ങൾ അവർക്ക് കൊടുത്തു കഴിഞ്ഞു, അവരുടെ അക്കൗണ്ട് നിങ്ങൾക്ക് ഇത് മെർജ് ചെയ്യാനുള്ളതാണ്. അങ്ങനെയുള്ളവർ മാത്രം ഈ 31 ആഗസ്റ്റ് മുമ്പേ മെർജ് കൂപ്പൺ മേടിച്ചിട്ട് അത് ചെയ്താൽ മതി. ബാക്കിയുള്ളവർക്ക്, അതായത് നിങ്ങൾക്ക് ID നമ്പർ ഇല്ലാതിരിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നമുള്ളവർക്കൊക്കെ എല്ലാം എനിക്കറിയാം. നിങ്ങൾ ആരും എനിക്ക് പ്രത്യേകിച്ച് ഒന്നും പറഞ്ഞില്ലെങ്കിൽ പോലും എനിക്ക് എവിടെന്നെങ്കിലൊക്കെ ആരെങ്കിലുമൊക്കെ പറഞ്ഞ് ഞാൻ അറിയുന്നുണ്ട്. അറിയുമ്പോഴത്തേക്ക് ഞാൻ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതിന്റെ కరెక్షన్స్ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ఎస్ డాడీ. ఓకే, ఇది కిబోకి సంబంధించి. కిబోలో పెద్దగా సమస్యలు ఏమీ లేవు. అందులో ఉన్నది ప్రతిదీ కూడా మీది ₹1 ఉండిపోయినా అది కూడా మీకు వచ్చేస్తుంది. ఏది ఉంచను, అన్ని క్లియర్. అదే ఒక పద్ధతి ప్రకారం, అంటే ఒకేసారి అన్ని మూకుమ్మడిగా చేయడం అనేది అది అసాధ్యం. అందరూ దాన్ని రిసీవ్ చేసుకోలేరు. ఇప్పటికి కూడా కొంతమందికి మళ్ళీ మన కిబోర్డ్ నడుస్తోంది అని కూడా చాలా మంది తెలియదు. ఇప్పటికీ అకౌంట్ హోల్డర్స్ చాలా మంది తెలియదు, డీకాయిన్ వచ్చిందని తెలియదు. సో నేను అన్ని ఇచ్చేసినా ఒకేసారి అందరికి తెలియదు. మెల్లిమెల్లిగా జరుగుతుంటే ఇలా అందరూ వచ్చేస్తారు. అప్పుడు అందరిది క్లోజ్ చేసేద్దాం. చెప్పేయండి. യെസ് ഡാഡി. സോ ഈ ഒരു രീതിയിൽ ഇത് കാര്യം, അതായത് പല രീതിയിലാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പൊ ഇതിനെ ഒരു സിസ്റ്റമാറ്റിക് വേയിലാണ് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് ഇപ്പൊ പലർക്കും അറിയില്ല. അപ്പൊ അവരെല്ലാരും അറിയിക്കുക, അവരെല്ലാരും കൊണ്ടുവരിക. അപ്പൊ 1 by 1 ആയിട്ട് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. വളരെ കുറച്ച് സമയം കൊണ്ട് തന്നെ എല്ലാവരുടെയും ഇത് ചെയ്യാൻ പറ്റും. അപ്പോൾ കിബോയെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ നമുക്ക് നമ്മൾ ക്ലോസ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ കിബോയെ കുറിച്ചുള്ള കാര്യങ്ങൾ ഇവിടെ നമ്മൾ പറയുന്നത് അവസാനിപ്പിക്കുകയാണ്. നമ്മൾ ഇനി അടുത്ത ടോപ്പിക്കിലേക്ക് പോവുകയാണ്. അപ്പോൾ കിബോയെ കുറിച്ച് നിങ്ങൾക്ക് എന്ത് തന്നെ പ്രശ്നങ്ങൾ ഉണ്ടായാലും ശരി, അതെല്ലാം പരിഹരിക്കാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ఎస్ డాడీ. ఓకే, ఇక మైనీడ్స్ కాదు, క్యూ లైఫ్ కి సంబంధించి ముఖ్యమైన అంశాలు ఏంటంటే, మీరు ఆల్రెడీ పాత క్యూ లైఫ్ లో మీరు అందరూ అందులో లాగిన్ అయి ఉన్నారు. కొత్తది యాప్ లోకి తీసుకొచ్చినప్పుడు పాత దాంట్లో మీకు టీం ఎంత ఉంది ఇక్కడ కనబడలేదు. అక్కడ మీకు కొన్ని కూపన్స్ ఉన్నాయి, ఇక్కడ రాలేదు. అక్కడ కొంత మీకు క్యాష్ ఉంది, ఇక్కడ రాలేదు. దీనికోసం నేను మండే తర్వాత మీకు ఒక ఆప్షన్ ఇస్తున్నాను. దీని గురించి మీరు ఏం చేస్తారంటే, మీరు పాత క్యూ లైఫ్ లోకి మీరు వెళ్ళి మీరు ఓపెన్ చేసుకొని అక్కడున్న మీ తాలూకా క్యాష్ మీరే ఇప్పుడున్న కొత్త క్యూ లైఫ్ లో ఉన్న నంబర్ మీకు మీరే పంపించుకోవచ్చు. నన్ను అడగవసరం లేదు, అడ్మిన్ అడగవసరం లేదు. అలా ఇస్తున్నాను. మీ దగ్గర కూపన్స్ ఉన్నాయి, అది ₹110 ఆ కూపన్. ఆ కూపన్ ఇటు పంపించుకుంటే ఆ ₹110 క్యాష్ గా మీకు అకౌంట్ లోకి వచ్చేస్తుంది. మిగిలింది మీ టీం కింద ఎంత ఉందో ఆ టీం యాజ్ ఇట్ ఈజ్ గా ట్రాన్స్ఫర్ అయిపోద్ది. ఆ ఆప్షన్ ఇస్తున్నాను కాబట్టి దాంట్లో ఉన్న ఎటువంటి సమస్యల్ని ఇంక మీరు మాట్లాడకండి. నేను అనౌన్స్ చేసిన తర్వాత ఇప్పుడు మీరు కిబోలో కాయిన్స్ ఎలాగైతే క్యూ లైఫ్ లో పంపిస్తున్నారో అలాగే అది కూడా పంపించుకోవచ్చు. మీ సమస్య క్లోజ్ అయిపోద్ది. మీ టీం అలా వచ్చేస్తారు. చెప్పేయండి. യെസ് ഡാഡി. സോ ഇവിടെ നമുക്ക് നേരത്തെ ക്യൂലൈഫ് ചെയ്ത ആരും നമ്മുടെ കൂടെ ഇല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതൊരു ഇമ്പോർട്ടന്റ് പോയിന്റ് അല്ല. എങ്കിലും ആൾറെഡി ക്യൂ ലൈഫിൽ നേരത്തെ ജോയിൻ ചെയ്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് അവരുടെ ക്യൂ ലൈഫിലുള്ള, അതായത് ആപ്പ് വരുന്നതിന് മുമ്പേ ജോയിൻ ചെയ്തവർക്ക് അവരുടെ കംപ്ലീറ്റ് ടീമും അതിന്റെ എല്ലാ കാര്യങ്ങളും, അതായത് പഴയ ക്യൂ ലൈഫിലുള്ള എല്ലാ കാര്യങ്ങളും പുതിയ ആപ്പിലേക്ക് മാറ്റാനായിട്ടുള്ള സംവിധാനം തിങ്കളാഴ്ച അല്ലെ ചൊവ്വാഴ്ച നമുക്കത് അവൈലബിൾ ആയിരിക്കും. അന്നേരം നിങ്ങൾക്ക് തന്നെ ഡയറക്റ്റ് ആയിട്ട്, നിങ്ങൾ ആരെയും കോൺടാക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് അങ്ങോട്ട് ട്രാൻസ്ഫർ ഓപ്ഷൻ ആയിട്ട് വരുന്നുണ്ട്. അത് വന്നു കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് തന്നെ മാറ്റാൻ പറ്റും. യെസ് డాడీ. ఓకే, అయితే అది క్లియర్ అయిపోయింది. ఇక రెండోది, మీకు ఇప్పుడు క్యూ లైఫ్ లో ఉన్నటువంటి ఈ క్యాష్ అనేది IMPs ద్వారా మాత్రమే పంపించండి. యాప్ ద్వారా పంపిస్తున్నారు. అలా పంపిస్తే అది తీసుకోవటం లేదు. కారణం, ఇండియన్ గవర్నమెంట్ లో వచ్చినటువంటి మార్పులకి యాప్ లోను అంటే పేమెంట్ గేట్వే నాకు కరెక్ట్ గా సపోర్ట్ చేయట్లేదు. అందుకోసం నేను ఫోన్ నెంబర్ ఇచ్చాను. ఆ ఫోన్ నెంబర్ లో మీరు చెయ్యండి. ఫోన్ నెంబర్ కాదు, బ్యాంక్ అకౌంట్ నెంబరు మీ క్యూ లైఫ్ లోనే ఉంది. ఆ నెంబర్ మళ్ళీ ఎవరిని అడగవసరం లేదు. అక్కడే వాట్సాప్ నెంబర్ కూడా ఉంది. ఆ వాట్సాప్ పంపించి మీ తాలూకా
క్యూ లైఫ్ లో ఉన్న మీ ఫోన్ నెంబర్ వేసి ఇదిగో ఇంత క్యాష్ వచ్చింది ఇది పంపించండి అంటే వీళ్ళు పంపించేస్తారు. దాంతో మీరు ఏదైనా చేసుకోవచ్చు. చెప్పండి అది. യെസ്. സോ ക്യൂ ലൈഫിൽ പൈസ ആഡ് ചെയ്യാനായിട്ട് നമുക്ക് അതിനകത്ത് തന്നെ ഒരു അക്കൗണ്ട് നമ്പർ തന്നിട്ടുണ്ട്. ആ അക്കൗണ്ടിലേക്ക് നിങ്ങൾക്ക് ഫണ്ട് ആഡ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾക്ക് നിർവഹിക്കാൻ പറ്റും. പക്ഷെ അതിനു വേണ്ടിയിട്ട് നിങ്ങൾ എന്താ പറയണ്ടേ, IMPS മാത്രമേ അയക്കാവുള്ളൂ. അല്ലാതെ പിന്നെ UPI വഴിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലുള്ള പൈസ അയച്ചു കഴിഞ്ഞാൽ അത് ഗവൺമെന്റിന്റെ റൂൾ പ്രകാരം അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ അത് സമ്മതിക്കാത്ത കാരണം അത് പിന്നെ ഇതല്ല, അതിനുള്ള സംവിധാനം അവിടെ ഇല്ല. അതുകൊണ്ട് നമ്മൾ IMPS അയച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് നമ്പർ ഉണ്ട്. ആ വാട്സപ്പിലേക്ക് നിങ്ങൾ അതിന്റെ స్క్రీన్షాట్ అయచిட்டு ఫండ్ యాడ్ చేయని പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് ఫండ్ యాడ్ చేసి తരും. డాడీ ఇక్కడ ఒక చిన్న విన్నపం మన దగ్గర నుంచి ఏంటంటే, ఇక్కడ మనం 3000 రూపీస్ మినిమం పెట్టమని ఒక మెసేజ్ విన్నాను. సో 3000 రూపీస్ కంటే తక్కువ 1250, ఇప్పుడు ఎవరికైనా 1250 అకౌంట్ యాక్టివేట్ చేయడానికి ఉంది కాబట్టి 1500కి పెట్టుకోవచ్చు. 1500 తక్కువ పెట్టండి అంటే అది మన ఓకే. కష్టమే, కానీ మన అవును. వాళ్ళ కోసం ఎందుకంటే బ్యాంక్ వాళ్ళు ట్రాన్సాక్షన్స్ ఎక్కువైపోవడం వల్ల మళ్ళీ ఆ అకౌంట్ ని ఇబ్బంది పెడతారు. ఓకే. అంటే ఓకే. రూపాయి పంపించారు, వాడు ఇచ్చిన ట్రాన్సాక్షన్స్ అన్ని అయిపోతున్నాయి అనమాట. ఓకే. అందుకోసం ఎక్కువ చేయాలన్నమాట అది. യെസ് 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 യെസ്. സോ ഇവിടെ ഒരു ഗുഡ് ന്യൂസ് നമുക്കുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് പിന്നെ ഇടയ്ക്ക് 10,000 രൂപയായിരുന്നു ആദ്യമേ, അത് കഴിഞ്ഞ് അത് 3,000 രൂപയ്ക്കായിട്ട് കുറച്ചെന്ന് ഇടയ്ക്ക് പറഞ്ഞിരുന്നു. ഇപ്പോൾ നമുക്ക് 1,500 രൂപ, ഏറ്റവും മിനിമം 1,500 രൂപ അയച്ചാലും അത് നമുക്ക് നമ്മുടെ ഫണ്ടിലേക്ക് ആഡ് ചെയ്ത് കിട്ടും. അതുകൊണ്ട് നമുക്ക് പ്രൊഡക്റ്റ് വാങ്ങാനോ മറ്റെന്തെങ്കിലും ചെയ്യാനായിട്ടോ നമുക്ക് 1,500 രൂപ കൊടുത്തുകൊണ്ട് നമുക്ക് നമ്മുടെ ക്യൂ ലൈഫിലേക്ക് ഫണ്ട് ആഡ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ആ ഒരു സംവിധാനം, അതായത് നമ്മളുടെ ക്യൂ ലൈഫ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമ്പോൾ അപ്ഡേറ്റിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഒരു ബാങ്ക് അക്കൗണ്ട് നമ്പർ തന്നിട്ടുണ്ട്. ആ ബാങ്ക് അക്കൗണ്ട് നമ്പറിൽ നമ്മൾ IMPS വഴി മാത്രമേ പൈസ അയക്കാവുള്ളൂ. പൈസ അയച്ചു കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഫണ്ട് ആഡ് ചെയ്യാം. ആഡ് ചെയ്തിട്ട് IMPS വഴി അയച്ചിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ആ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പർ അയക്കുക, നമ്മുടെ ക്യൂ ലൈഫിന്റെ നമ്പർ കൊടുക്കുക, പേര് കൊടുക്കുക, അവർ ആ ഫണ്ട് നമ്മുടെ ഇതിലേക്ക് ആഡ് ചെയ്ത് തരും. അങ്ങനെ നമുക്ക് അത് ചെയ്യാൻ പറ്റുന്നതാണ്. യെസ് യെസ് ഡാഡി. ఓకే. అయితే ఇప్పుడు క్యూ లైఫ్ లో మరొకటి ఏం తీసుకొస్తున్నాం అంటే, మనకు ఉన్నటువంటి సమస్యలు పరిష్కరించే దిశగా మీ తాలూకా 25 లెవెల్స్ మొత్తం కనబడటం లేదు. దానికి కారణం ఓల్డ్ క్యూ లైఫ్ లో ఉన్నటువంటి ఆ మొత్తాన్ని తీసుకొచ్చి ఇక్కడ ఇంకా పెట్టుకోలేదు మనం. అందువల్ల మీ కింద ఉన్న టీం మొత్తం కనిపించట్లేదు. అది నేను ఇచ్చేసినప్పుడు అక్కడి నుంచి ఇక్కడ మీరే ట్రాన్స్ఫర్ చేస్తారు కాబట్టి మొత్తం కనబడుతుంది. ఇక ముఖ్యమైనది ఫస్ట్ లెవెల్ ఏదైతే ఉందో ఆ ఫస్ట్ లెవెల్లో మీరు ఎవరిని జాయిన్ చేశారో వాళ్ళ ఫోన్ నెంబర్తో సహా ఎంతమంది ఉంటే అంతమంది కనబడతారు. ఎంతమంది ఉంటే అంతమంది, అది MPPలు కావచ్చు, 25 లెవెల్స్ టీం కావచ్చు, మీ ఫస్ట్ లెవెల్ మొత్తం కనబడేట్టు చేస్తాను. చెప్పేటది. യെസ്. സോ ക്യൂ ലൈഫിൽ നമുക്കിപ്പോ നമ്മുടെ ടീം കാണാൻ പറ്റുന്നില്ല. അതിന്റെ ഒരു കാരണം എന്ന് പറയുന്നത്, ഓൾഡ് ക്യൂ ലൈഫിലുള്ളവർ ഇങ്ങോട്ട് കംപ്ലീറ്റ് ട്രാൻസ്ഫർ ചെയ്യാത്തതുകൊണ്ട് അതിന്റെ ഒരു സംവിധാനമാണ്. അത് വന്നു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് 25 ലെവലിലുള്ള നമ്മുടെ ടീമിൽ കംപ്ലീറ്റ് നമുക്ക് അവിടെ കാണാൻ പറ്റും. അതോടൊപ്പം തന്നെ ഫസ്റ്റ് ലെവലിലുള്ള നമ്മുടെ ഫസ്റ്റ് ലെവൽ എത്ര പേരുണ്ടോ അത്രയും പേരുടെയും മൊബൈൽ നമ്പർ ഉൾപ്പെടെ നമുക്ക് അവിടെ കിട്ടും. നമുക്ക് ഡയറക്റ്റ് ആയിട്ട് നമ്മൾ രജിസ്റ്റർ ചെയ്തവരാണ്, അവർ നമ്മുടെ ഡയറക്റ്റ് കോൺടാക്ട്സ് ആണ്. അപ്പോൾ അവരുടെ മൊബൈൽ നമ്പർ ഉൾപ്പെടെ നമുക്ക് കാണാൻ സാധിക്കും. അത് ക്യൂ ലൈഫിന്റെ റെഫറൽ ആയിക്കോട്ടെ, അല്ലെന്നുണ്ടെങ്കിൽ MPP റെഫറൽ ആയിക്കോട്ടെ, ഈ രണ്ടിലും നമുക്ക് അവിടെ അത് വന്നോളൂ, അത് നമുക്ക് കാണാൻ പറ്റും. യെസ് ഡാഡി. ఓకే అండి. కాబట్టి అది మీకు కనిపిస్తుంది. ఇప్పుడు ఆల్రెడీ అందులో ఉన్న కమిషన్ నైట్ అయ్యేసరికి వచ్చేస్తుంది, మీ కాయిన్స్ అన్ని కనబడుతున్నాయి, అవన్నీ క్లియర్ గా ఉన్నాయి. ఇప్పుడిప్పుడే స్టార్ట్ అయింది కాబట్టి ఇందులో ఏ సమస్యలు ఉన్నా ఒక్కోటి క్లియర్ చేసుకెళ్దాం. అలాగే మీరు ఇక్కడ ఒక సమస్య ఉన్నది మీ దృష్టిలో ఏంటంటే, కిబోలో నుంచి పంపించినప్పుడు కొన్ని కాయిన్స్ క్యూలైఫ్ కి వెళ్ళటం లేదు, కొన్ని అకౌంట్లు. అలాగే క్యూలైఫ్ లోకి వచ్చిన తర్వాత నాకు కనబడట్లేదు అని కొన్ని పాయింట్ తీసుకొచ్చారు. అసలు కనబడట్లేదు అనేది లేదు. ఒక దశలో మనకి సాఫ్ట్వేర్ అదే సర్వర్ సంబంధించిన ఎర్రర్లో 16 ఐడీలు అలాగే ఉండిపోయి అవన్నీ ఇప్పుడు పూర్తి చేస్తాం. ఎవరైనా ఉంటే నాకు పెట్టండి, నాకు కనబడలేదని క్లోజ్ చేసి ఇచ్చేస్తాను, అంటే చూపించేస్తాను మీకు. ఇంకా అంతకు మించి ఏ సమస్య లేదు. చెప్పేటాడు చెప్తాను.
യെസ് ഡാഡി. സോ കിബോയിൽ നിന്ന് നമുക്ക് കോയിൻ ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്ത സമയത്ത് ചിലരുടെ കോയിനുകൾ ഇവിടെ വന്നിട്ടില്ല എന്നൊക്കെ കംപ്ലൈന്റ് വരികയുണ്ടായി. അത് ഒരു 16 പേരുടെ അക്കൗണ്ട് അങ്ങനെ ഇതായിട്ടുണ്ട്, അവരുടെ കോയിനുകൾ ഇങ്ങോട്ട് വന്നിട്ടില്ല. അതും 1 by 1 ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി 1-2 പേരുടെ മാത്രമേ നമുക്ക് വരാനുള്ളൂ. അതെല്ലാം ക്ലിയർ ആയിക്കോളും. അപ്പൊ നമുക്ക് കിബോയിൽ നിന്നും ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്താൽ ആ കോയിൻ നമുക്ക് ഇവിടെ നമ്മുടെ ക്യൂ ലൈഫിൽ നമുക്ക് കാണാൻ സാധിക്കും. യെസ് ഡാഡി. ఓకే రెడీ. నెక్స్ట్, కిబోలో ఉన్నటువంటి మీ కాయిన్స్ ఎందుకు వెళ్ళటం లేదు అంటే, ఒక అకౌంట్ నెంబర్ కి ఒకటే వెళ్తుంది అకౌంట్ నెంబర్, అది మనం పెట్టింది. ఎందుకు అంటే ఇందా చెప్పాను కదా, ఎవరి కాయిన్స్ వాళ్ళు పంపించడానికి ఇబ్బంది, వీళ్ళకి రాకుండా ఆపి ఉంచాను అది. లేకపోతే ఫోన్ నెంబర్, నా ఫోన్ నెంబర్ లో 1000 అకౌంట్లు ఉన్నాయి. 1000 అకౌంట్లు నేను దడ్మని మొత్తం పంపించేస్తాను. అప్పుడు ఈ 1000 అకౌంట్ తాలూకు అసలు ఓనర్స్ పాల్పడేస్తారు, వాళ్ళకి నష్టం వస్తుంది. అందుకనే పెట్టాను. అది ఒక్కొక్కడిగా క్లియర్ చేస్తాను. వెళ్ళటం లేదు కాదు, ఆప్షన్ ఇవ్వలేదు, అది గమనించండి. అన్ని కాయిన్స్ వెళ్ళిపోయేలాగా, అన్ని అకౌంట్ వెళ్ళగా నేను 1 by 1 5 పద్ధతుల్లో ఇస్తాను. ఇది గుర్తుపెట్టుకోండి. చెప్పి డాడీ. യെസ്. സോ നമുക്കിപ്പോൾ ഒരു അക്കൗണ്ടിൽ നിന്ന് മാത്രമേ നമുക്ക് ഒരു ക്യൂ ലൈഫിലേക്ക് അയക്കാൻ പറ്റുള്ളൂ ഇപ്പൊ തൽക്കാലം. കാരണം എന്ന് വെച്ചാൽ ഒരേ മൊബൈൽ നമ്പറിൽ പല ആൾക്കാരുടെ പേരിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കംപ്ലീറ്റ് അയക്കാനുള്ള ഓപ്ഷൻ ഇപ്പൊ കൊടുത്തു കഴിഞ്ഞാൽ റിയൽ ആയിട്ടുള്ള കസ്റ്റമേഴ്സ് അവരുടെ കോയിനുകൾ അവർക്ക് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു സംവിധാനം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഒരാൾക്ക് മാത്രം അയക്കാനുള്ള ഓപ്ഷനാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. പക്ഷെ ക്രമേണ എല്ലാ അക്കൗണ്ടുകളും ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സംവിധാനങ്ങൾ 1 by 1 ആയിട്ട് നമുക്ക് കൊടുക്കും. അത് അധികം താമസിയാതെ നമുക്ക് ഈ അഞ്ച് പദ്ധതി പറഞ്ഞല്ലോ, 5 പദ്ധതിയിലൂടെ అది നമുക്ക് വന്നോളൂ. യെസ് ഡാഡി. ఓకే, ఇక నెక్స్ట్, ఇందులో ఇంక ఏ ఉన్నా సరే 1 by 1 చేసుకుంటూ వెళ్ళిపోతాను. మనం మాట్లాడాల్సిన చాలా విషయాలు మంచివి ఉన్నాయి కాబట్టి ముందు దీన్ని ఒక్కొక్క దాన్ని క్లియర్ చేస్తున్నాను. ఇప్పుడు మీకు ఎక్స్చేంజ్ గురించి మీకు ఇప్పుడు చెప్తాను. చెప్పి డాడీ. യെസ് ഡാഡി. സോ നമുക്ക് ഇപ്പം കിബോയെ കുറിച്ചുള്ള കാര്യങ്ങൾ നമുക്ക് ഇത്രയാണ് പറയാനുള്ളത്. ഇതിനകത്ത് നമുക്ക് എന്ത് തന്നെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അതെല്ലാം 1 by 1 ആയിട്ട് ക്ലിയർ ചെയ്തുകൊണ്ട് നമുക്ക് എല്ലാ അക്കൗണ്ടിൽ നിന്നുമുള്ള കോയിനുകൾ നമുക്ക് അങ്ങോട്ട് മാറ്റിയെടുക്കാനുള്ള സംവിധാനം നമുക്ക് വരും. അത് നമുക്ക് ക്രമേണ അതിന്റെ വരുന്ന ക്രമത്തിൽ നമുക്ക് അത് ചെയ്ത് മുന്നോട്ട് പോകാം. അപ്പൊ അതുകൊണ്ട് അതിനെക്കുറിച്ച് ആരും ഒന്നും പേടിക്കേണ്ട. നമുക്ക് മറ്റു പല കാര്യങ്ങൾ, ഒത്തിരി നല്ല നല്ല കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ നമുക്ക് കിബോയെ കുറിച്ചുള്ള കാര്യങ്ങൾ നമുക്ക് പിന്നീട് സൗകര്യം പോലെ സംസാരിക്കാം. ഇപ്പൊ നമ്മൾ അടുത്ത ടോപ്പിലേക്ക് കിടക്കുകയാണ്. ക്യൂ ఎక్స్చేంజ్ గురించాണ് അടുത്ത సంసారిക്കാൻ പോകുന്നത്. യെസ് డాడీ. ఓకే, అయితే ఇప్పుడు క్యూ లైఫ్ ఎక్స్చేంజ్ లో విషయం ఏంటంటే, మీకు అక్కడ కూడా 25 లెవెల్స్ ఇంకా మీకు పూర్తిగా ఓపెన్ అవ్వలేదు. ఎందుకంటే మన ఎక్స్చేంజ్ ని ఏ రోజైతే మనం దుబాయ్లో చేస్తాం అంతవరకు అప్డేట్స్ అవుతూనే ఉంటాయి. ఎందుకు అంటే మనకి ఇక్కడ వచ్చినటువంటి అవసరాల నిమిత్తం, ఇక్కడ వచ్చినటువంటి ఎర్రర్స్ నిమిత్తం దాన్ని కరెక్ట్ గా చేసుకెళ్ళాలనుకుంటుంది. ప్రాక్టికల్ గా వెళ్ళిన దాన్ని మనం సరి చేస్తే అద్భుతంగా జరుగుతుంది. మనం ముందే కొన్ని పెట్టేసి ఇవ్వడం, మరి దాంట్లో ఎర్రర్స్ అవడం కాకుండా చేసుకుంటూ వెళ్తున్నాను. కాబట్టి ఇప్పుడు మీకు 25 లెవెల్స్ అతి త్వరలోనే కనబడతాయి. ఇప్పుడు కనబడుతున్నాయి, కొన్ని అన్ని కనబడలేదు అన్నారు. ఇందులో కూడా ఫస్ట్ లెవెల్లో మీకు ఎన్ని ఉన్నాయో వాళ్ళ ఫోన్ నెంబర్ సహా ఇచ్చేస్తున్నాను. అది కూడా నెక్స్ట్ వీక్ మీకు ఓపెన్ అయిపోద్ది, అక్కడ మీరు చూసుకోవచ్చు. చెప్పండి. യെസ്. സോ നമുക്കിപ്പോൾ ക്യൂ എക്സ്ചേഞ്ചിൽ നമുക്ക് 25 ലെവലിലാണ് കമ്മീഷൻ ഉള്ളത്. പക്ഷേ 25 ലെവൽ ഇപ്പൊ നമുക്ക് കാണുന്നില്ല. അപ്പൊ അത് നമുക്ക് എപ്പോഴാണ് വരുന്നത് വെച്ചാൽ നമുക്ക് കംപ്ലീറ്റ്, അതായത് നമ്മളുടെ ദുബായിൽ നമ്മളത് ലോഞ്ചിങ് ചെയ്യുന്നത് വരെ, ക്യൂ എക്സ്ചേഞ്ച് ലോഞ്ചിങ് ദുബായിലാണ്. ദുബായിൽ ലോഞ്ചിങ് ചെയ്യുന്നത് വരെ ഇതിനകത്ത് കറക്ഷൻസ് വന്നുകൊണ്ടേയിരിക്കും, അല്ലെങ്കിൽ അപ്ഡേറ്റ്സ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഓരോ ദിവസവും ഓരോ പുതിയ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അന്ന് ലോഞ്ച് ചെയ്യുമ്പോഴത്തേക്ക് എവറിത്തിങ് ഷുഡ് ബി പെർഫെക്റ്റ്. ആ പെർഫെക്ഷൻ വരാൻ വേണ്ടിയിട്ട് ഇപ്പോൾ അതിന്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഇപ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് 25 ലെവൽ കാണാൻ സാധിച്ചില്ലെങ്കിലും നിങ്ങൾക്ക് പേടിക്കേണ്ട, അതെല്ലാം നമുക്ക് 25 ലെവൽ വരെ നമുക്ക് കാണാനായിട്ടുള്ള സംവിധാനം നമുക്ക് വരുന്നുണ്ട്. അധികം താമസിക്കാതെ അത് ഓപ്പൺ ആകും. എങ്കിലും നമുക്ക് എന്തെങ്കിലും ഇത് വന്നു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് ആരും ഒന്നും വറിയാണ്ട ആവശ്യമില്ല, എല്ലാം വന്നോളും. യെസ് డాడీ. ఓకే, అయితే ఇప్పుడు మీరు ఆల్రెడీ ఎక్స్చేంజ్ లోకి వెళ్ళి మీరు రిఫరల్స్ ఇస్తున్నారు. అవి ఇప్పటికే చాలా దేశాలకి కూడా వచ్చాయి. చాలా సంతోషం. ఎక్స్చేంజ్ లో నా ప్రయోజనం ఉంది కాబట్టి మీరు పెడుతున్నారు, చాలా సంతోషం. ఇప్పుడు దాంట్లో కూడా నా జాయినింగ్స్ అద్భుతంగా జరుగుతున్నాయి. అందుకు మీ అందరికీ ధన్యవాదాలు. Yes. చెప్పినాను.
ഓക്കെ, ഇപ്പൊ ക്യൂ എക്സ്ചേഞ്ച് ആൾറെഡി നമുക്ക് സ്റ്റാർട്ട് ആയിട്ട് വളരെ കുറച്ച് ദിവസമായില്ലെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ പല രാജ്യങ്ങളിലേക്കും ഇത് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പൊ കൊണ്ടുപോയ എല്ലാവർക്കും പ്രത്യേക അഭിനന്ദനങ്ങൾ, എല്ലാവർക്കും പ്രത്യേകം നന്ദി പറയുന്നു. കാരണം ഇത്രയും സ്ട്രോങ് ആയിട്ട് വളരെ ഫാസ്റ്റ് ആയിട്ട് കാര്യങ്ങൾ ചെയ്തു പോകുന്നു. എല്ലാവരും വളരെ ആക്റ്റീവായിട്ട് ചെയ്യുന്നു. అപ്പൊ അതുകൊണ്ട് എല്ലാവർക്കും ప్రత్యేకం నన్ను కూడా അറിയിക്കുകയാണ്. yes డాడీ. ఓకే, అయితే ఇప్పుడు మీరు మన ఎక్స్చేంజ్ లో మన కమ్యూనిటీ పెరుగుతుంది అని అర్థం. అంటే మీకు అర్థం ఏంటంటే మీ కాయిన్ రేట్ పెరుగుతుంది అని అర్థం. ఇది బండగా గుర్తుపెట్టేసుకోండి. ఎక్స్చేంజ్ లో కమ్యూనిటీ పెరుగుతుందంటే మీ కాయిన్ రేట్ పెరుగుతుందని అర్థము. మీ 25 లెవెల్స్ రిఫరల్ ఇన్కమ్ ఎక్కువ వస్తుందని అర్థము. కాబట్టి దాంట్లో మనం ఎక్కడ 1 రూపీ కూడా తీసుకోలేదు, 1 NP కూడా తీసుకోవట్లేదు దాంట్లో ఎక్కడన్నా. తిరిగి మనమే కాయిన్స్ ఇస్తున్నాం. అవన్నీ ఒక్కొక్కటి ఇంకా యాడ్ అవ్వాల్సి ఉన్నాయి, ఆ యాడ్ చేస్తాను. ఇది వీలైనంత స్పీడ్ గా చేయండి. అంత వేగంగా చేశారో మీ డీ కాయిన్, మీ క్యూసీసీ కాయిన్, మీ తాలూకు ఇన్కమ్, అలాగే మీ తాలూకు బీసీటీ కాయిన్స్, అన్ని బీసీటీ కాయిన్స్ సేల్ అయిపోతే మీ ఇన్కమ్ పెరుగుతుంది, మీ కాయిన్ అద్భుతమైన రేటుకి వెళ్తుంది. దానికి ఒకే మంత్రం, ఎక్స్చేంజ్ లో మన కమ్యూనిటీని అమాంతం పెంచాలి. ప్రపంచంలో నెంబర్ 1 ఎక్స్చేంజ్ గా చూడాలని చేయాలని మన తపన. దానికి మీ తాలూకా പ്രോത്സാഹം నాకు నచ్చింది. గో హ్యాడ్ చెప్పి డాడీ. യെസ്. സോ നമുക്ക് ക്യൂ എക്സ്ചേഞ്ച് വളരെ ഫാസ്റ്റ് ആയിട്ട് ഗ്രോ ആകുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ കോയിന്റെ റേറ്റ് വളരുന്നു എന്നാണ്. കോയിന്റെ റേറ്റ് കൂടിക്കുന്നു. എത്ര കൂടുതൽ ആൾക്കാർ, എത്രയും ക്യൂ എക്സ്ചേഞ്ചിൽ ആൾക്കാർ വരുന്നോ അത്രയും കോയിന്റെ വാല്യൂ കൂടുന്നു. അപ്പൊ നിങ്ങൾ അതിനുവേണ്ടി അത് കാര്യങ്ങൾ ചെയ്യുന്നു. ഹാറ്റ്സ് ഓഫ് ടു ആൾ. കാരണം വളരെ ഫാസ്റ്റ് ആയിട്ട് ചെയ്യുന്നു. പക്ഷെ നമുക്ക് ഇനിയും വളരെ ഫാസ്റ്റ് ആയിട്ട്, അതായത് വളരെ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ, നമ്മൾ വളരെ ഫാസ്റ്റ് ആയിട്ട് മുന്നോട്ട് പോകണം. അതുകൊണ്ട് ക്യൂ എക്സ്ചേഞ്ചിന്റെ റെഫറൽ മാത്രം വളരെ ഫാസ്റ്റ് ആയിട്ട് ചെയ്യണം. അതിന് നമ്മൾ 1 രൂപ പോലും നമ്മൾ കൊടുക്കുന്നില്ല. നമ്മൾ കംപ്ലീറ്റ് ഫ്രീ ആയിട്ടാണ് നമുക്ക് തരുന്നത്. ഫ്രീ എന്ന് മാത്രമല്ല, നമുക്ക് ഇങ്ങോട്ട് അതിൽ നിന്ന് ഓരോ റെഫർ ചെയ്യുമ്പോഴും നമുക്ക് അതിനകത്ത് നിന്ന് 25 ലെവൽ കമ്മീഷൻ വരുന്നുണ്ട്. ഇനിയും അതിന് മറ്റു പല കാര്യങ്ങളും വരാനിരിക്കുന്നേ ഉള്ളൂ. നമുക്ക് ക്യൂ എക്സ്ചേഞ്ചിൽ നമ്മൾ കൂടുതൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ കോയിന്റെ റേറ്റ് കൂടും, നമ്മുടെ ക്യൂ എക്സ്ചേഞ്ചിന്റെ QCC കോയിന്റെ വില കൂടും, അതുപോലെ തന്നെ ISDT വില കൂടും. പിന്നെ നമുക്ക് BCT നമുക്ക് വളരെ പെട്ടെന്ന് നമ്മുടെ BCT, നമ്മുടെ കയ്യിലുള്ള കിബോ കോയിന്റെ ഇതാണ് BCT എന്ന് പറയുന്നത്. BCT നമുക്ക് പെട്ടെന്ന് തന്നെ സെയിൽ ചെയ്യാനുള്ള, അല്ലെങ്കിൽ അത് കംപ്ലീറ്റ് എൻകാഷ് ചെയ്യാനുള്ള ഓപ്ഷൻ നമുക്ക് അതിനകത്ത് വരികയും ചെയ്യും. അതുകൊണ്ട് മാക്സിമം QCC ക്യൂ എക്സ്ചേഞ്ചിന് വളരെ പെട്ടെന്ന് തന്നെ നമ്മളത് എന്താ പറയുക എല്ലാവരിലേക്ക് ఎత్తిക്കാൻ ശ്രమిക്കുക. అതാണ് നമ്മളിപ്പോൾ ചെയ്യേണ്ട ഏറ്റവും ప్రధానപ്പെട്ട జోలి. yes డాడీ. ఓకే, అయితే ఇప్పుడు నేను 3 పద్ధతుల్లో ఇప్పుడు నేను చెప్పబోయేదని చెప్తాను. అందులో మొదటగా కిబోలో మీకు ఇంత ముందు నేను చెప్పినటువంటి అన్ని రకాలుగా కాయిన్స్ ఇచ్చేసాను. అంటే 1,00,000 కాయిన్స్ బండికి ఇచ్చాను, 5 లక్షల కాయిన్స్ కార్కి ఇచ్చాను. అవన్నీ కంప్లీట్ అయిపోయాయి. నేను అప్పుడు ఏ వాగ్దానం చేశానో అవన్నీ చేసుకొచ్చాను. అవి ఇప్పుడు మీకు ఎలా క్యాష్ గా మారుతుందో ఇప్పుడు నేను చెప్పే పద్ధతుల్లో మీకు ఇప్పుడు అర్థమైపోద్ది. అయితే ఇంకొక వాగ్దానం ఉండిపోయింది. వాగ్దానం అంటే నేను చెప్పింది ఒకటి ఉన్నది. అదేంటి? హౌస్ ఫండ్ కి 25 లక్షల కాయిన్స్ మీకు ఇస్తానని చెప్పాను. ఇది సన్ రే మీటింగ్ కి వచ్చిన వాళ్ళందరికీ కూడా ఇల్లు ప్లాట్ నిమిత్తం 25 లక్షల కాయిన్స్. గుర్తుపెట్టుకోండి, 1 రూపాయికి నేను తీసుకుంటాను. దానికి మీకు 25 లక్షలు అంటే హ్యాపీగా మీకు ఎక్కడైనా సరే మనకి దానికి సంబంధించిన ఫ్లాట్ మీరు కొనుక్కోవచ్చు. అది మీకు ఇచ్చేస్తాను. కాబట్టి వాళ్ళందరికీ నెక్స్ట్ వీక్ ఆ కాయిన్స్ అన్ని కూడా మీ అకౌంట్స్ లో పడిపోతాయి. ఎవరికైతే ఆ రోజు నేను మాట ఇచ్చానో అందరికీ వెళ్ళిపోతాయి. చెప్పి డాడీ. വണ്ടർഫുൾ ഡാഡി, വണ്ടർഫുൾ. യാ, സോ ഇപ്പൊ ഞാൻ കഴിഞ്ഞ ഇതിൽ നമ്മൾ പറഞ്ഞിരുന്ന കാര്യങ്ങൾ, അതായത് BCT കോയിൻസ് സംബന്ധിച്ച് നമ്മൾ പറഞ്ഞിരുന്ന കാര്യങ്ങളിൽ ബൈക്ക് വിനായവർക്ക് എല്ലാവർക്കും 1 ലക്ഷം കോയിൻ ആൾറെഡി കൊടുത്തു കഴിഞ്ഞു. അതുപോലെ തന്നെ കാറ് വിനായ എല്ലാവർക്കും 5 ലക്ഷം കോയിൻ ആൾറെഡി കൊടുത്തു കഴിഞ്ഞു. അതിനർത്ഥം എന്താണെന്ന് വെച്ചാൽ 1 രൂപ വെച്ചിട്ട് 1 lakh rupees ബൈക്കിനും 5 lakh rupees കാറിനുമായിട്ട് ആൾറെഡി കൊടുത്തു കഴിഞ്ഞു. നമ്മൾ അത് എൻകാഷ് ചെയ്യുമ്പോഴത്തേക്ക് ആ ഇൻകം വരും. ഇനി ഒരു കാര്യം മാത്രം ഞാൻ പറഞ്ഞത് ഞാൻ ഇതുവരെ ചെയ്യാൻ പറ്റിയില്ല. അതെന്താന്ന് വെച്ചാൽ സൺഡേ ഇതിൽ വന്ന എല്ലാവർക്കും വില്ല അല്ലെങ്കിൽ ഫ്ലാറ്റ് കൊടുക്കുമെന്ന് പറഞ്ഞിരുന്നു. അതിനുള്ള കോയിൻ 25 ലക്ഷം കോയിൻസ് അവരുടെ അക്കൗണ്ടിലേക്ക് വരുന്ന ആഴ്ചയിൽ തന്നെ അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ തന്നെ അത് ആഡ് ആയിക്കോളും. അപ്പൊ 25 lakhs rupees അവർ അത് ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് എവിടെയാണല്ലോ അവർക്ക് വീട് വാങ്ങാൻ പറ്റും. യെസ് డాడీ. ఈ రోజు కాయిన్ లక్షకెళ్ళే సూత్రంలో నేను 100 సూత్రాలు 100 ప్లాన్స్ చేస్తే అందులో మొదటి సూత్రాన్ని మీకు చెప్పదలుచుకున్నాను. ఎందుకంటే అది వెళ్తుంది అనే దానికి మీకు ఒక క్లారిఫికేషన్ ఇవ్వదలుచుకున్నాను.
నేను 99 ఇంకా చెప్పను, తర్వాత చెప్తాను. కాబట్టి అది కూడా మీరు విందురు కానీ 1,00,000కి వెళ్తే ఏమవుద్దో మీకు తెలుసు, అది ఎలాగో నేను చెప్తాను. ఇది చెప్పేది. ఎస్ డాడీ. సో కిబో కాయిన్ 100 hour സോറി ഡീകോയിൻ 100 മണിക്കൂറിൽ അതിന്റെ വാല്യൂ 1 lakhലേക്ക് എത്തിക്കുമെന്ന് ഞാൻ പറഞ്ഞു. അതിന് 100 രീതിയുണ്ട്, അല്ലെങ്കിൽ 100 വിധത്തിലാണ് ഞാനത് ചെയ്യാൻ പോകുന്നത്. അതിൽ ഒരു കാര്യം ഞാനിപ്പോ പറയാൻ പോകുന്നത്, ബാക്കി 99 കാര്യം ഞാനിപ്പോ പറയില്ല. കാരണം വെച്ചാൽ അത് ഞാൻ ചെയ്ത് കാണിക്കാം. കാരണം അതിപ്പോ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കോമ്പറ്റീറ്റേഴ്സ് അല്ലെങ്കിൽ മറ്റുള്ളവരോ അത് കോപ്പി അടിക്കാനും ആ രീതിയിൽ മറ്റൊരു ചെയ്യാൻ സാധ്യതയുള്ളത് കൊണ്ട് നമ്മളുടെ അത് ട്രേഡ് സീക്രട്ട് ആയിട്ട് നമ്മൾ വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് അത് നമ്മളിപ്പോ പബ്ലിക്കായിട്ട് പറയില്ല. ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങൾക്ക് വിശ്വാസം വരാൻ വേണ്ടി, നിങ്ങൾക്ക് അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരു കാര്യം ഞാൻ പറയാൻ പോവുകയാണ്. യെസ് ഡാഡി. ఓకే, ఆ కాయిన్ 1,00,000కి వెళ్ళే విధానం చెప్పే ముందు ఇప్పుడు ఇంకొన్ని చెప్పాల్సి ఉందో చెప్తాను వినండి. అదేంటంటే ఇప్పుడు మనం కాయిన్ లిస్టింగ్ చేయడానికి దుబాయ్ ఎంచుకున్నాం. ఇండియా వైడ్గా దీని తాలూకా వజ్రోత్సవ వేడుకలు ఎంచుకున్నాం. మిగతా మామూలుగా రాష్ట్రానికి జిల్లాలకి ఎంచుకున్నాం. అయితే ఇక్కడ నేను ఒక ప్రకటన ఈరోజు చేయదలుచుకున్నాను. ఎందుకంటే మనం ఇంత ముందు హౌస్ కోసం ఇస్తానని కాయిన్స్ 25 లక్షలు మీకు ఇచ్చేస్తాను. ఆ 25 లక్షల కాయిన్స్ 1 రూపీకి తీసుకోవడానికి, 1 రూపీలో మీకు రావడానికి నేను ప్లాన్ చేసుకొని సిద్ధంగా ఉన్నాను. కాబట్టి మీకు ఇప్పుడు ఇస్తున్నాను. ఎందుకంటే మీరు అందరూ అమ్మేవాళ్ళు కానీ కొనేవాళ్ళు కాదు. ఎస్, అమ్మేవాళ్ళు కానీ